مرحبا الله مرحبا مرحبا جد الحسين يا رسول الله مرحبا حينما شد المهامير وتنادوا للرحيل حينما شد المهامير وتنادوا للرحيل جئتهم بعد الأسائل قلت قف لي يا دليل مرحبا يا نور عيني مرحبا الله مرحبا مرحبا جد الحسين يا رسول الله مرحبا كل من في الكون هام فيك يا با الجبين ولهم فيك غرام واشتياق وحنين مرحبا يا نور عيني مرحبا الله مرحبا مرحبا جد الحسين يا رسول الله مرحبا في معانيك الأهنام قد تبهدت هائري أنت لرسل الختام أنت للمولى شكور مرحبا يا نور عيني مرحبا الله مرحبا مرحبا جد الحسين يا رسول الله مرحبا عبدك المسكين يرجو مرحبا فضلك الجمل الغفير مرحبا فيك قد أحسنت ظني مرحبا يا بشير يا نذير مرحبا يا نبي سلام عليكم مرحبا يا رسول سلام عليكم مرحبا يا حبيب سلام عليكم مرحبا صلوات الله عليكم مرحبا فأغسني وأجرني مرحبا يا مجير من السعير مرحبا يا قياسي يا ملاذي مرحبا في ملمات الأمور مرحبا مرحبا يا نور عيني مرحبا مرحبا جد الحسين مرحبا مرحبا أهلا وسهلا مرحبا مرحبا يا خير دائي مرحبا فاز أبد قد تملى مرحبا وانجلى عنه الهموم مرحبا فيك يا بدر تجلى مرحبا فلك الوصف الحسين مرحبا يا نبي سلام عليكم مرحبا يا رسول سلام عليكم مرحبا يا حبيب سلام عليكم
بكم مرحبا صلوات الله عليكم مرحبا ليس أزكى منك أسلا مرحبا قدت يا جد الحسين مرحبا فأليت الله صلى مرحبا دائما دون ظهوري مرحبا يا نبي سلام عليكم مرحبا يا رسول سلام عليكم مرحبا يا حبيب سلام عليكم مرحبا صلوات الله عليكم مرحبا صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم. شبيك محمدا بدريلم بدر لنجيد النور كانوان ميدي ايق الله الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله مكة من نيل تارمي بدي رولا وعيننا سنمي إشكري عد تليد النور سنها قيدة كالكني الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله أتلا يور أشرف النبي بادي آسرايا آغرهنگل ليريند قبب چارتن چندیدان الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله بابا مالك رتو بوير قلب كن ديبر والنداء بابا بارنبر تيرتو قلبك راح نلقن سيدي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله محشر من التنيرة كي بدي يا نبي موت النيرة ثم تيلن التوران الباردين
الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله حوض فانب من القرنين سرقة الكود شرقين هذه موهامان نريام تنقل كي بيديكين ننقل الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا يا ياسين وحميم نبينا أنس الغريبين أبي الله مولى الصالحين أرم بقوة يمت نبينا حضرة الجنة توفيق يا الله صلي وسلم عليه يا ربنا أزكى صلاة الله أدب ما نحمد يا الله ننلك توفيق يا الله نرجو السعادات محو السقوات يا خير رسل الله عليك دائما صلى الله توفيق يا الله آمين يا ربنا رب العالمين زد لنا حبنا إليه يا ربنا آتينا كرلا يا طه رسولون كدنغل تليدا كريمن قلبين بيت تلي كنيرين كد تلي كني بناي تديدا كنالي كندلا كادالي كتلا كالم بيرنلا பாபிவன் பூமுத்து வாழும் மதீனா மலர்பனியில் ஒரு வெட்டம் சென்னில்ல ஆரம்பமுத்து நபியோடு ஹலிரத்தில் சென்னத்தங்களுக்கு தோஃபீக்கேகல்ல காணானாய் மதுமூரும் சலவாத்தின் மந்திரத்தால் காத்தோ கிடப்பானே இல்மில்லா அமலில்லா இஷ்கந்தன் அறியில்லா பாவம் ஃபகீரானே திருமும்பில் காணிக்க வைக்கானாய் ஒரு துள்ளி கண்ணீரின் நனவெல்லாதெந்தானே ஹபீபே நனவெல்லாதெந்தானே முசம்மிலே நனவெல்லாதெந்தானே ஆரம்பப்பூவாய முத்து நபியே
حضرات الجنة ينقلك التوفيق يا الله ഒരു പാപത്തിൻ്റെ ശരിയ പതികന് വഴി കാട്ടും നൂറാണേ ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഖദറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് കബറുള്ളിൽ ചെല്ലുമ്പോൾ ഇരുളിനെ മൂടില്ല കണ്ണിൽ ആ നൂറുണ്ട് ഹബീബേ കണ്ണിൽ ആ നൂറുണ്ട് ജമാലേ കണ്ണിൽ ആ നൂറുണ്ട് ഹദ്റത്തുൽ ഹബീബ് സയ്യിദന വ ശഫീഇന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം فإلى حضرات ساداتنا جميع الأنبياء والمرسلين والأولياء والعلماء والشهداء والصديقين والصالحين صلوات الله تعالى وسلامه عليهم أجمعين فإلى حضرات عشاق رسول الله صلى الله عليه وسلم ومداه رسول الله صلى الله عليه وسلم وأحباب رسول الله صلى الله عليه وسلم وزوال رسول الله صلى الله عليه وسلم اللهم اجعلنا منهم وفيهم ومعهم يا رب العالمين فإلى حضرات آبائنا وأمهاتنا وأساتذتنا وأقاربنا وحبتنا ومن ماتوا منا ومن ماتوا من أهل هذه الدار خاصة فإلى حضرات جميع المؤمنين والمؤمنات عامة اللهم اغفر لهم وارحمهم واعف عنهم وعافهم يا رب العالمين وجمع بيننا وبينهم في دار كرامتك ومستقر رحمتك مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلي على النبي والسلام وهو خير الأنام بدر التمام السلام عليك زين الأنبياء السلام عليك أتقى الأتقياء السلام عليك أزكى الأزكياء صلواتي على النبي والسلام وهو خير الأنام بدر Yeah.
خير الأنام بدر تمام. السلام عليك أحمد يا حبيبي. السلام عليك طه يا طبيبي. صلاتي على النبي وسلامي. وهو خير الأنام بدر يا محمد. السلام عليك طه يا ممتد. صلواتي على نبي والسلام. وهو خير الأنام بدر عليك يا كهف ومقصود. السلام عليك يا حسن تفرد. صلواتي على نبي والسلام. وهو خير الأنام بدر تمام. السلام عليك يا ماحي ذنوبي. السلام عليك يا جالي الكروب. صلواتي وهو خير الأنام بدر التمام. السلام عليك يا خير الأنام. السلام عليك يا بدر التمام. صلواتي على نبي والسلام. وهو خير الأنام بدر التمام. السلام عليك يا نور الظلام. السلام عليك يا كل المرام. صلواتي على النبي والسلام. وهو خير الأنام بدر التمام. السلام عليك يا ذا المعجزات. السلام عليك يا هادي الهدى. صلواتي على النبي والسلام. وهو خير الأنام بدر التمام. السلام عليك يا ظهر العصاة. السلام عليك يا حسن الصفات. صلواتي على النبي والسلام. وهو
السلام عليك يا زين الإله صلاة السلام عليك يا نور الصباح صلواتي على النبي والسلام وهو خير الأنبي بدر التمام السلام عليك يا حي يا الفلاح الله السلام عليك يا ركن الصلاح صلوات على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا خير الأجائر السلام عليك يا ضوء البصائر صلوات على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا عالي المفاخير السلام عليك يا بحر الدخائر صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على المقدم للإمام السلام على المشفع في القيامة والسلام وهو خير الأنام بدر التمام السلام على المغلل بالغمامة السلام على المتوج بالكرامة والسلام وهو خير الأنام بدر التمام السلام على الخلاصة من دهاما السلام على المبشر بالسلامة على النبي والسلام وهو خير الأنام بدر التمام السلام على محمد الرسول السلام على النبي بالبطول صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على
السلام وهو خير الأنام بدر التمام بألفين عام يسبح الله ذلك النور وتسبح الملائكة عليه الصلاة والسلام للتسبيح. فلما خلق الله تعالى آدم عليه الصلاة والسلام ألقى ذلك النور في دينته أحبطني الله في صلب آدم عليه الصلاة والسلام إلى الأرض وجعلني في السفينة في صلب نوح عليه الصلاة والسلام وجعلني في صلب الخليل إبراهيم عليه الصلاة والسلام حين قذف به في النار ألم يزل ينقلني ربي من أسنام الكريمة الفاهرة الأرهام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على صفاه قط. الله على سيدنا محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم لقد من شفاعتك الصفا بل لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاح والحبيب العربي ارتكبت على الخطا غير حسر وادات لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاح والحبيب العربي إننا نرجو إلى كأس حوضك للعطاش يوم نشر الكتاب يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاح والحبيب العربي الشفاعة تهب لنا في القيامة مشفقا واهلنا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاح والحبيب العربي والصلاة على النبي كل وقت دائما لها نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاح
والحبيب العربي. رواك عبد الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المخزون وإبراز الجوهر المكنون من عبد الله إلى بطن آمينة رضي الله عنها تهرفتات في العرب وذلك في ليلة الجمعة من شهر رجب نمر رضوان عليه السلام ففتح أبواب الجنان وتزينت الحور والولدان ودقت بشائر الأفراح وزهرت كواكب الصباح ونادى مناد في السماء والأرض ألا إن النور المكنون منه سيد البشر في بطن آمينة رضي الله عنها قد استقر ولما اندقل نور نبينا محمد صلى الله عليه وسلم من عبد الله إلى بطن آمينة رضي الله عنها اهتز العرش ضربا واستبشارا وزاد الكرسي هيبة ووقارا وامتلأت السماوات أنوارا وضجت الملائكة الملائكة تهليلا واستغفارا فأصبحت آمينة رضي الله عنها تلك الليلة والأنوار طلوع في تبعتها المؤتمنة وأمنت به من المخاوف الكامنة وظهرت لاندقال نوره الآيات وتباشرت به جميع المخلوقات ولما حملت به صلى الله عليه وسلم في رجب الهنا بشرت في شعبان بالنيل المنى وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا وسمعت الملائكة في شوال يبشرونها بالظفر بغاية المنى ورأت الخليل إبراهيم عليه الصلاة والسلام في ذي القعدة وهو يقول لها بشري بصاحب الأنبار والوقار والسنا وأتاها في ذي الحجة موسى الكليم عليه السلام وعلمها برتبة سيدنا محمد صلى الله عليه وسلم وجاهل لسنا وناداها في محرم جبريل عليه السلام بأن وقت ولادتها قد دنا واصطفت الملائكة منزلها في صفر فعلمت أن موعد السرور قد قرب ودنا فلما هل ربيع الأول أضاءت الأرض والسماء وأشرقت البيت والصفا ثم لما جاء وقت الولادة وخرج منشور السعادة وجد بآمينة رضي الله عنها أمر الولادة وحان برود الشمس السعادة طلع الحق نورا الله ونشرت له في الكون أعلام الرضا فإذا بطائر النبي الله قد سقط من الهوى فمر بجناحه على بطن آمينة رضي الله عنها مسرعا فضربها المخاض ليلة الاثنين الثاني عشر من شهر ربيع الأول وولدت صفيحتها نبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي ولد الحبيب سيد المتعبد والنور من وجناته يتوقد يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي جبريل نادى فيما نادى
نسوة حسنه هذا ماله الكون هذا أحمد يا ربي صل على النبي محمد منجي الخلائق من جهنم في عدي هذاك حيل الطرف هذا المصطفى هذا جزيل الوصف هذا سيد يا ربي صل على النبي محمد منجي الخلائق من جهنم في عدي هذا المرتضى هذا ماله الوجه هذا الأوحد يا ربي صل على النبي محمد منذ الخلائق من جهنم في عدي عليه ملابس ونمائس فنظيره لا يولد يا ربي صل على النبي محمد منذ الخلائق من جهنم في عدي ملائكة السحائب أسرهم ولد الحبيب ومثله لا يولد يا ربي صل على النبي محمد منذ الخلائق من جهنم في عدي بشرى لأمته برؤية وجهه هذا هو الجاه العظيم الأزياد يا ربي صل على النبي محمد منذ الخلائق من جهنم في عدي بلدته مختونا ومكحولا كما قد جاء في الخبر الصحيح المسند يا ربي صل على النبي محمد منذ الخلائق من جهنم في عدي صلى عليك الله يا علم الهدى ما ناحى طير في الغصون يعرد يا ربي صل على النبي محمد منذ الخلائق من جهنم في عدي اللهم صل وسلم وبارك عليه وروي أن آمنة رضي الله عنها رات حين وضعته صلى الله عليه وسلم نورا الله له قصور بصرى من أرض الشام وروي أن آمنة رضي الله عنها قالت لما وضعته مددت عيني لأنظر ولدي فلما أراه ثم وجدته في المخدر وهو مكحول مدهون مختون ملفوف بثوب من الصوف الأبيض
ألين من الحليل يفوح الطيب من جنابه فجعلت أنظر إليه وإذا منادي ينادي يخفو عن عيون الناس قالت فما كان غيبته وحضوره إلا كلمح البصر ولما كنت متحيرة من ذلك إذا بثلاثة نفر قد دخلوا علي كأن وجوههم مقمار وفي يد أحدهم إبريق من الفضة ومع الآخر طست من الزبرجد الأخضر وفي يد الثالث حريرة بيضاء مطوية فنسرها فإذا هي خاتم يحير أعين الناظرين من شدة نوره حمل بني وناوله لصاحب الطشت وأنا أنظر إليه فغسله من ذلك الماء الذي في الإبريق سبع مرات ثم قال لصاحب ختم بين كتفيه بخاتم النبوة وهو خاتم النبيين وسيد أهل السماوات والأرض أجمعين وقيل لما ولد صلى الله عليه وسلم خمدت تلك الليلة نار فارس بعد الضرام ولم تكن خمدت قبل ذلك بألفي عام وارتج إيبان كسرى وسقطت منه 14 شرفة وغالت بحيرة سابا وأصبحت أصنام الدنيا كلها منكوسة وربيت الشياطين من السماء بشوب الثواقب وانبرج سبح الحق وبطل ما كان يعمله كل كاذب وربي أن يحيى بن عروة أن نفرا من قريش كانوا عند صنم من أصنامهم قد اتخذوا ذلك اليوم عيدا من أيامهم ينحرون فيه الجزور ويأكلون ويشربون وقد عكفوا عليه يخوضون ويلعبون فدخلوا عليه فوجدوه مكبوبا على وجهه فأنكروا عند ذلك عليه وردوه إلى حاله فانقلب انقلاب صاغر ففعلوا ذلك ثلاثا وهو لا يستقيم فلما رأوا ذلك أبدوا حزنا وتألما وأصبح العيد الذي كانوا فيه مغتما فقال عثمان بن الحويرث ما له قد أكثر التنكس إن هذا لأمر حدث وأنشد وقلبه يصلى بالنار صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم وأزكى تحيتي على المصطفى المختار خير البرية يا صنع العيد الذي صفى حوله صناديد من وفد بعيد ومن قرب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير كان كست مقلوبا فما ذاك قل لنا كان كست مقلوبا فما ذاك قل لنا فمن حزني قد دارت الحير بسحبي الله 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 فإن كنت
المصطفى إننا نبوء بإقرار ونلبي عن الذنب حتى قبة تنتاري أمدي يورك حبيب بري حتى قبة أندي يورنكم حبيب مري فابيغل جنغلي نوكيدني أبدت سفا ملغيدني مولا يا سول ريوسا لمتا إيمان أبدا أتينا فإننا نبوء بإقرار ونلبي من ذنب مت حبيب مت يوري مت صحابك ولي الله مت حبيب ولي الله بابيغل جنغلي نوكيدني أبدت تربي عمل جيدني الله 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 وإن كنت مقلوبا ونوكستا صغيرا فما أنت في الأوثار بسيد الرب الله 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 ولي الله مت حبيب عاشق صوري كنت رستاك ولي الله بابيغل جنغلي نوكيدني أبدت تربية ملغيدني الله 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 ونار جميع الفرس قد خمدت له وقد بات شاه الفرس في أعظم الكرب مولا يا صلي وسلم دائما أبدا على
ஜியோரே அஜ்மீர் வாழும் சுல்தானோரே ஹாஜா முஈனுத்தீன் சிஷ்தியோரே பாபிகள் ஞங்களே நோக்கிடனே பாபிகள் ஞங்களுக்கு தணலேகனே அல்லா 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 ارجعوا عن ضلالكم وهبوا إلى الإسلام والقوا في العالم الأرضي رب العالمين على سيد الكونين والسردي ربي وارزقنا زيارته قبل قبض الروح والخرج ربي وارزقنا زيارته قبل قبض الروح والخرج ربي وارزقنا زيارته قبل قبض الروح والخرج صل يا ربي على الهادي لسبيل الحق والخرج صل رب العالمين على سيد الكونين والسرد صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم أحيا ربي القلب شهر المولد كل الأنام بذكر مولد أحمد يا ربي صل على النبي محمد منج الخلائق من جهنم في غادي جاءت لي مولده الشريف بشائرا وخواريق العداة ليلة مولدي يا ربي صل على النبي محمد منج الخلائق من جهنم في غادي آياته والمعجزات كثيرة شهدت بشهادتها عقول الحسد يا ربي صل على النبي محمد منج الخلائق من جهنم في غادي البدر شوق بأمره والشمس إن غربت له ردت بغير تردد يا ربي صل على النبي محمد منج الخلائق من جهنم في غادي والوحش والأشجار قد ساجت له وعليه قد سلمنا بعد تشهدي يا ربي صل على النبي محمد
كنت الخلائق من جهنم في غادي ومن الياسين سقاوى أطعم جيشه حتى اكتافا ويسيره لم ينفدي يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي وله الواصيلة والفضيلة والعلا ومقامه المحمود يوم الموعد يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي أوصافه ما يندهي تعدادها فالمدح يقصر عن بلوغ المقصد يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي يا سيد السادات جئتك قصيدا أرجو حماك فلا تخيب مقصدي يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي قد حلى بما قد علمت من الأذى والظلم والضعف الشديد فأسعدي يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي وسيلة فمن علي بفضل جودك أسعدي يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي نازلك من نازل لديك يا خير الأنام بكل خير يعتدي يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي فعليك منا كل وقت دائما أزكى الصلاة مع السلام سرمدي يا ربي صل على النبي محمد منذ الخلائق من جهنم في غادي وعلى صحابتك الكرام جميعهم والتابعين لهم بخير فاجهدي يا ربي الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد إتوما دلي رأي سيد ورغر إتوما സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം ബഹുമാനിച്ച മഹത്തായ മൗലിദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതുപോലെ
നാളെ ബഹുമതിയോടെ ലിവാഉൽ ഹംദിന് കീഴിൽ ഒരുമിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വർഷങ്ങളായി വളരെ വിപുലമായ രൂപത്തിൽ തന്നെ ഇവിടെ മൗലിദ് സദസ് സംഘടിപ്പിക്കാറുണ്ട്. അൽഹംദുലില്ലാ, വളരെ വലിയ സന്തോഷം തോന്നുകയാണ്. ഒരുപാട് സയ്യിദന്മാരും പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും മറ്റ് മുഅ്മിനീങ്ങളും സഹോദരിമാരും എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഈ മഹത്തായ സദസ്. വിശദമായ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് ലോകത്ത് എല്ലായിടത്തും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവദാനങ്ങൾ വളരെ കൂടുതലായി പറയപ്പെടുന്ന ഒരു സമയമാണ്. നമ്മുടെ പൂർവികന്മാർ എല്ലാവരും വീടുകളിൽ ഒരു ചെറിയ മൗലിദ് സദസ്സെങ്കിലും റബീഉൽ അവ്വലിൽ സംഘടിപ്പിക്കുക എന്നത് ഒരു വിരുദ്ധായി അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അഹബ്ബു നബി വ മദ്ഹുഹു ഖൈറുൽ അമൽ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹ് പറയലുമെല്ലാം വളരെ ശ്രേഷ്ഠമായ ഇബാദത്താണ് എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. ഒരു മുഅ്മിനിന്റെ ഈമാനിന്റെ ഭാഗം തന്നെയാണല്ലോ. അസ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുക എന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മദ്ഹുകൾ പറയുമ്പോൾ പോലും എന്തെങ്കിലും ന്യൂനതകൾ സംഭവിക്കുമോ, പറയുന്ന മദ്ഹുകൾ പൂർണാർത്ഥത്തിലാകുമോ എന്ന് പേടിച്ചുകൊണ്ട് ഒരുപാട് ആശിഖീങ്ങളായ മഹാരഥന്മാർ മുത്തനബിയെ സംബന്ധിച്ച് മറ്റു പലരതിനെ സംബന്ധിച്ചും മദ്ഹുകൾ എഴുതിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് കൂടുതൽ എഴുതുന്നില്ല എന്ന് ചോദിച്ചപ്പോ അവിടുത്തെ ദർജയോട് താദാത്മ്യം പ്രാപിക്കാൻ പൊരുത്തപ്പെടാൻ നമ്മുടെ പേനകൾക്ക് സാധിക്കുമോ എന്ന പേടി മൂലമാണ് പലരും മാറി നിന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. മുത്തനബിയുടെ മദ്ഹുകൾ മൗലിദുകൾ എഴുതിയ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ബുർദ അടക്കമുള്ള, വിത്തിരി അടക്കമുള്ള വളരെ ലോകപ്രശസ്തമായ ഒരുപാട് മദ്ഹ് കീർത്തനങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ പഴയ കാലത്ത് സാഹിത്യത്തിൽ വളരെ നൈപുണ്യത കൈവരിച്ച വലിയ മഹാരഥന്മാർ ഈ വിഷയം എടുത്ത് വെച്ചുകൊണ്ട് സൂക്ഷ്മത പാലിച്ച് മാറുന്നവരുണ്ട്. മദ്ഹ് പറയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, പറഞ്ഞാൽ മദ്ഹ് ശരിയായ രൂപത്തിൽ എത്തപ്പെടുമോ, മുത്തനബിയുടെ ദറജ എത്രയോ ഉന്നതിയിലാണ്. അതുകൊണ്ട് പേടിച്ചിട്ട് തൊടാത്ത ആളുകളുണ്ട്. ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതുപോലുള്ള മഹാരഥന്മാർ ഹംസയുടെ കശറഹിൽ അതിന്റെ തുടക്കത്തിൽ പറയുന്നതായി കാണാം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഔന്നത്യത്തിലാണ് നമുക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത എത്രയോ സിറുകളുടെ കലവറയാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് തന്നെ മുഹമ്മദ് എന്ന പേര് തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം മദ്ഹ് ചെയ്യപ്പെടേണ്ടതാണ്. കഴിഞ്ഞ കാലത്തും ഇക്കാലത്തും ഇനിയും ഒരുപാട് പുകഴ്ത്തപ്പെടുന്ന ആൾ എന്ന് തന്നെയാണല്ലോ മുഹമ്മദ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. മുത്തനബിയുടെ മറ്റൊരു പേര് അഹമ്മദ് എന്നാണ്. മറ്റൊരു പേര് അഹമ്മദ് എന്നാൽ
അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി പറയുന്ന ആൾ എന്നാണ് അർത്ഥം. ഇതിനെ ബന്ധപ്പെടുത്തി ആലിമീങ്ങൾ പറയാറുണ്ട്, മുഹമ്മദ് എന്നത് അത് കൂടുതൽ ദുനിയാവുമായി ചേർത്തു പറയുന്ന നാമവും, അഹമ്മദ് എന്നത് അത് ആഹറവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാമവും ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ അസ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ലോകത്ത് മുഹമ്മദും ആത്മീയ ലോകത്ത് അഹമ്മദും ആണ്. അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്ന ആളാണ്, ഏറ്റവും കൂടുതൽ മദ്ഹ് പറയപ്പെടുന്ന ആളുമാണ് എന്നതാണ് മുഹമ്മദ് അഹമ്മദ് എന്ന നാമത്തിന്റെ അർത്ഥം തന്നെ. അവിടുത്തെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ രഹസ്യങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു താക്കോൽ ആണ് മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പറയുന്നത്. അല്ലാഹുവിനെ സംബന്ധിച്ച് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു കവികളായ ആശിഖികളായ കവികൾ അള്ളാഹുവിനെ സംബന്ധിച്ച് വളരെ സ്നേഹത്തോടുകൂടി ഹു എന്ന് മാത്രം പ്രതിപാദിച്ച് ആടി ആ ലഹരിയിൽ വിക്രുക ചൊല്ലിയ മഹാരഥന്മാരുണ്ട്. അതുപോലെ തന്നെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്കിൽ മുഴുകി മുഹമ്മദ് എന്നത് ചുരുക്കി മീം എന്ന രൂപത്തിൽ പ്രയോഗിച്ച മഹാരഥന്മാർ ഉണ്ട്. എന്നിട്ട് പറയുന്നു ഹു എന്നത് ഒരു കെട്ട് പോലെ ഉണ്ട്, ലോക്ക് പോലെയാണല്ലോ അതിന്റെ എഴുത്ത് തന്നെ. എഴുതുമ്പോ ഒരു ഒരു പൂട്ടിന്റെ രൂപത്തിലാ, മീം എഴുതുന്നത് ഒരു താക്കോലിന്റെ രൂപത്തിലാ. അപ്പൊ രഹസ്യങ്ങളുടെ കലവറയാകുന്ന പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അല്ലാഹുവിലേക്ക് എത്തിപ്പെടാനുള്ള ആ പൂട്ടുകൾ തുറക്കാനുള്ള താക്കോലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആശിഖികളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ സ്ഥാനമാണ് മുത്തനബിക്ക് നൽകിയത്. വലഖദ് കറംന ബനി ആദം, മനുഷ്യ സന്തതികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ചു. മനുഷ്യന്മാർ മറ്റുള്ള വർഗ്ഗങ്ങളെ പോലെയല്ല, ഈ മനുഷ്യന്മാരിൽ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ള അംഗീകരിച്ച ആളുകൾ മറ്റു മനുഷ്യന്മാരെ പോലെയല്ല, അല്ലാഹുവിങ്കിൽ സ്വീകാര്യരായ ആളുകളാണ്, ഷഹാദത്ത് കലിമ അംഗീകരിക്കുന്ന ആളുകൾ. ഈ ഷഹാദത്ത് കലിമ അംഗീകരിച്ച ആളുകളിൽ തന്നെ സ്വാലിഹീങ്ങളായ ആളുകൾ തെറ്റുകൾ പരമാവധി സൂക്ഷിക്കുകയും ഇനി എപ്പോഴെങ്കിലും തെറ്റിലേക്ക് പോയാൽ തൗബ ചെയ്ത് അതും ഒരു ഹസനാത്താക്കി മാറ്റിയെടുക്കുന്ന സ്വാലിഹീങ്ങളായ ആളുകൾ. ഷഹാദത്ത് കലിമ അംഗീകരിച്ച മറ്റുള്ള ആളുകളെ മുസ്ലിമീങ്ങളെ പോലെയല്ല. അതേസമയം ഈ സ്വാലിഹീങ്ങളെക്കാൾ അള്ളാഹു അസാധാരണത്വം നൽകിയ ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ഔലിയാക്കൾ മറ്റ് സ്വാലിഹീങ്ങളെ പോലെയല്ല, ഔലിയാക്കൾ മറ്റ് സ്വാലിഹീങ്ങളെക്കാൾ അസാധാരണക്കാരാണ്. ഈ ഔലിയാക്കളിൽ തന്നെ വ്യത്യസ്ത ദറജകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതിൽ ഉന്നത ദറജയിലുള്ള ഔലിയാക്കൾ മറ്റ് ദറജയിലുള്ള ഔലിയാക്കളെക്കാൾ അവർ അസാധാരണക്കാരാണ്. ഈ ഔലിയാക്കളെക്കാൾ അല്ലാഹു അംബിയാക്കൾക്ക് സ്ഥാനം നൽകി, അംബിയാക്കളെക്കാൾ മുർസലീങ്ങൾക്ക് സ്ഥാനം നൽകി. ആ മുർസലീങ്ങളിൽ അഞ്ച് മുർസലീങ്ങളെ ഉലിൽ അസ്മ എന്ന പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി തിരഞ്ഞെടുത്തു. ഉലുൽ അസ്മുകൾ മറ്റു മുർസലീങ്ങളെ പോലെയല്ല, മറ്റു മുർസലീങ്ങൾ നബിമാരെ പോലെയല്ല, നബിമാർ ഔലിയാക്കളെ പോലെയല്ല. ഈ ഉലുൽ അസ്മുകളിൽ മുസ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഉലുൽ അസ്മുകളിൽ അല്ലാഹു തിരഞ്ഞെടുത്ത ഏറ്റവും ഉന്നതരായ സൃഷ്ടിയാണല്ലോ അസ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉന്നതമായ ദർജയിൽ ഉള്ള മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അവന്റെ ഈമാൻ തെറിച്ചു പോകും എന്നത് ഉറപ്പല്ലേ സഹോദരന്മാരെയും സഹോദരിമാരെയും?
അത്രമാത്രം നമ്മുടെ ചെറുബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ അത്രമാത്രം ഔന്നത്യത്തിലുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദറജ ഓരോരോ സെക്കൻഡിലും ഉയരുകയല്ലേ. ഇമാം മുസ്ലിം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മന്ദല്ല അല ഖൈരിൻ ഫലഹു അജ്റു ആമിലിഹി, ഏതെങ്കിലും ഒരാൾ ഖൈറായ ഒരു കാര്യം മറ്റൊരാൾക്ക് അറിയിച്ചു കൊടുത്താൽ, അറിയിച്ചു കൊടുത്തതിന്റെ പേരിൽ ഇവൻ ആ അമലി ചെയ്യുമ്പോൾ അതിന്റെ കൂലി അറിയിച്ചു കൊടുത്തവന് കിട്ടുക തന്നെ ചെയ്യും എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്ത് ഓരോരോ ദിവസങ്ങളിലും കഴിഞ്ഞുപോയ ദിവസങ്ങൾ, വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇവിടെ നാം ചെയ്യുന്ന എല്ലാ അമലുകളും അതിന്റെ മിസ്ലി സവാബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുകയില്ലേ? ഹംസിയുടെ ശറഹിൽ വളരെ വ്യക്തമായി അത് രേഖപ്പെടുത്തുന്നുണ്ട്. ലോകത്ത് ഇപ്പോൾ നമ്മൾ ഈ മജ്ലിസിൽ പങ്കെടുത്തി കൊണ്ടിരിക്കുന്നു, മറ്റൊരു മജ്ലിസിൽ ആളുകൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, സ്വലാത്തി ചൊല്ലുന്നു, തസ്ബീഹ് ചൊല്ലുന്നു, എല്ലാ കർമ്മങ്ങളുടെയും അതിലേക്ക് അറിയിച്ചു തന്ന അതിന്റെ കാരണക്കാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. അപ്പോൾ ഈ അമലുകളുടെ എല്ലാം ഒരു വിഹിതം, അതിന് തുല്യമായ പ്രതിഫലം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽ നിന്ന് ബാക്കി എല്ലാവരും ചെയ്യുന്ന ഉമ്മത്തിന്റെ കാര്യം മാത്രം എടുത്താൽ ഓരോരോ സെക്കൻഡിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദറജ എത്രയോ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ആ ദറജയെ അടുത്തു നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എങ്കിലും ബുദ്ധിപരമായി ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് പോലും സങ്കല്പിക്കാനാവാത്ത രൂപത്തിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നത് തീർച്ചയാണല്ലോ സഹോദരന്മാരെ, സഹോദരിമാരെ. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അവിടുത്തെ മജ്ലിസിൽ അത്രമാത്രം അദബ് നാം പാലിക്കണം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഉള്ള പാട്ടുകളോ മറ്റ് സംഗതികളോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ വിവരമുള്ള ആലിമീങ്ങളെ കാണിച്ച് അത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇപ്പോ പാട്ടുകളൊക്കെ ധാരാളമായി ഇറങ്ങുന്ന സമയമാണല്ലോ. ഏതൊരാൾക്കും ഒരു പേനയും കടലാസും എടുത്താൽ എന്ത് പാട്ടും ഉണ്ടാക്കാം എന്നൊരു രൂപത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മൊബൈലും കൂടി ആകുമ്പോൾ നമുക്ക് തന്നെ റെക്കോർഡ് ചെയ്ത് അത് പുറത്തേക്ക് വിടാം എന്നുള്ള ഒരു ശൈലിയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ, നാം എഴുതുമ്പോൾ, പറയുമ്പോൾ പൂർവകാല മഹത്തുക്കൾ പറഞ്ഞു വച്ചത് അതിനെ വിട്ടുകൊണ്ട് ഒരു ന്യൂനത ബാധിക്കുന്ന ഒരു രൂപത്തിൽ വിവരമില്ലായ്മ കൊണ്ട് ഒരിക്കലും വന്നു പോകാൻ പാടില്ല എന്ന വിഷയം നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. വദരായ താജുൽ ഉലമ ഖദ്ദസുല്ലാഹു സറാഹുൽ അസീസ് അവർകൾ മുത്തുനബിയുടെ മൗലിദിനെ എത്രമാത്രം മഹത്തരമായിട്ടാണ് നമുക്ക് കാണിച്ചു തന്നത്. താജുടമയുടെ വസതിയിൽ മൗലിദ് നടക്കും. പഴയ കാലത്ത് അവരുടെ ഉപ്പാപ്പമാർ ഓതിയ മൗലിദ് കിതാബ് അത് മടക്കി വെച്ച് അത് വളരെ ഭവ്യതയോടുകൂടി മജ്ലിസിലേക്ക് എത്തിക്കും. എന്നിട്ട് ആ സദസ്സിൽ വളരെ അദബോടുകൂടി മൗലിദ് ഓതി കാണിച്ചു തന്ന റസൂലുള്ളാഹിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്ത് നമുക്ക് കാണിച്ചു തന്ന താജുൽ ഉലമ അവരുടെ പ്രഭാഷണങ്ങളെല്ലാം അവിടത്തോടുള്ള സ്നേഹം ഏത് രൂപത്തിൽ വേണം എന്നത് അവിടത്തെ പറ്റി പരാമർശിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. അത്രമാത്രം അതബോടുകൂടിയാണ് അവർ മൗലിദ് സദസ്സുകൾ നടത്താനും നടത്തിപ്പിക്കാനും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ മഹാരഥന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ അവിടത്തോടുള്ള ഇഷ്ടം ഒരുപാട് കാണിച്ചുകൊണ്ട് മദീനയിൽ ചെരുപ്പിടാതെ, വാഹനത്തിൽ യാത്ര ചെയ്യാതെയൊക്കെ അവിടത്തോടുള്ള സ്നേഹം എത്രമാത്രം നമ്മുടെ മനസ്സിൽ ഏറ്റണം എന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട മാതൃകാ രൂപമായിരുന്നു അതിരായ താജുൽ ഉലമ ഖദ്ദസുല്ലാഹു സറാഹുൽ അസീസ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാരുടെ ഒരു ഫത്വയെ സംബന്ധിച്ച് നിഹായത്തു സൈനിൽ കാണാം. അസ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാവിൻ്റെ ജനനേന്ദ്രിയത്തിലൂടെ ജനിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാവുകയില്ല.
ഒരിക്കലും അത് ശരിയല്ല. ജനേന്ദ്രിയത്തിലൂടെ ജനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷത്തിൽ നിന്നിത പരാമർശിക്കപ്പെടുന്ന ഒരു സ്ഥലത്തു കൂടി വന്നു എന്ന് വരില്ലേ? ആമിന ബിവി റളിയല്ലാഹു അൻഹയുടെ ആമിന ബിവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെടുന്ന സമയത്ത് ഊരയുടെ ഭാഗത്ത് ഒരു വിള്ളൽ ഉണ്ടാവുകയും അതിലൂടെയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെട്ടതും ആണ് പ്രസവിക്കപ്പെട്ടത് എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പറഞ്ഞത് നിഹായത്തുൽ സിനിൽ കാണാം. ഇതിന് എതിരായി ആരെങ്കിലും പറഞ്ഞാൽ അവന് ഇവിടെ ജീവിക്കാൻ ഇടം ഇല്ല എന്ന ഫത്വയാണ് മാലിക് പണ്ഡിതിലെ പണ്ഡിതന്മാർ പലരും നൽകിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് അത്രമാത്രം മഹത്വമുള്ള നമുക്ക് പോലും ചിന്തിക്കാനോ ആലോചിച്ച് കണ്ടെത്താനോ സാധ്യമല്ലാത്ത മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ അമ്പിയാക്കന്മാരുടെയും എല്ലാ മുർസലീങ്ങളുടെയും സർവ്വലോകത്തിനും എല്ലാത്തിനും നേതാവായി വന്ന ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോടുള്ള സ്വലാത്ത് നാം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മദ്ഹിന്റെ സദസ്സുകൾ നാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഈ സദസ്സ് സംഘടിപ്പിച്ച നമ്മുടെ സഹോദരന്മാർ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അവർക്കും സദസ്സിൽ പങ്കെടുത്ത നമുക്ക് എല്ലാവർക്കും നമ്മുടെ മനസ്സിലുള്ള മുറാദുകൾ ഈ സദസ്സിൽ ഹാജരായിട്ടുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ അതുപോലെ ദുആക്ക് വേണ്ടി ഹാജരാകുന്ന മറ്റ് സയ്യിദന്മാർ ആലിമീങ്ങളും നമ്മുടെ ഉസ്താദുമാർ മശായിഖമാർ എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹു മുറാദുകളെല്ലാം ഹാസിലാക്കി തരുമാറാകട്ടെ. താജുലമയെ പറ്റി പറഞ്ഞപ്പോൾ അവിടുത്തെ ഉറൂസ് മുബാറക്കിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. താജുലമയുടെ ഉറൂസ് മുബാറക് വദറാ ശൈഖുന കൽദർ ഉസ്താദ് അവിടുത്തെ ശിഷ്യനാണല്ലോ. നമ്മുടെ മമ്പഉലുലൂം കരിമുകളിൽ വെച്ച് ഉറൂസ് വളരെ വിശാലമായി തന്നെ നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാ വരുന്ന 1-ാം തീയതി മുതൽ 10-ാം തീയതി വരുന്ന വരെ നടക്കുന്ന ഉറൂസ് മുബാറക് പരിപാടിയിൽ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുക എന്ന കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും അത് മനസ്സിൽ കുറിക്കണം. നമ്മുടെ നേതാക്കന്മാർ സയ്യിദന്മാർ ആലിമീങ്ങൾ പ്രധാനപ്പെട്ട ആളുകളെല്ലാം നമ്മുടെ ഉറൂസിൽ പങ്കെടുക്കുന്നുണ്ട്. 1-ാം തീയതി നവംബർ 1-ാം തീയതി തുടങ്ങുന്ന നമ്മുടെ പരിപാടി 10-ാം തീയതി സയ്യിദ് ബദർ സാദാത്ത് ഖലീൽ ബുഖാരി തങ്ങൾ അവരുടെ ദുആയോടുകൂടി 10-ാം തീയതി സമാപിക്കും. 1-ാം ദിവസം ബഹുമാനപ്പെട്ട അത്താഉള്ള തങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. താജലുമായി വളരെ അഭേദ്യമായ ബന്ധം ഉണ്ടായിരുന്ന അവസാന സമയത്ത് താജുലുമയുടെ പല ജീവിത രഹസ്യങ്ങളും പഠിച്ച് മനസ്സിലാക്കുകയും ആത്മീയ ബന്ധം അത്രമാത്രം ഉറപ്പിക്കുകയും ചെയ്ത അത്താഉള്ള തങ്ങൾ ഇൻഷാ അല്ലാ 1-ാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നു. അതുപോലെ തന്നെ താജുലുമയുടെ വലിയ ഹാദിമായിരുന്ന കരീം ഹാജി ഉള്ളാൾ, കരീം അബ്ദുൽ കരീം മദനി ഹാജി ഉള്ളാൾ അവരുകളും ഇൻഷാ അല്ലാ 1-ാം തീയതി നമ്മുടെ സ്ഥാപനത്തിൽ എത്തിച്ചേരും. 2-ാം തീയതി ബുധനാഴ്ച നമ്മുടെ സംസ്ഥയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ്, അതുപോലെ തന്നെ 3-ാം തീയതി താജുലുമയുടെ പൊന്നോമന പുത്രൻ ബഹുനിരായ സയ്യിദ് ഫളൽ കോയമത്തങ്ങൾ കുറാത്തങ്ങൾ 3-ാം തീയതി വ്യാഴാഴ്ച 10 മണിക്ക് പ്രധാനപ്പെട്ട ഉറൂസ് മുബാറക് മജ്ലിസിന് നേതൃത്വം നൽകും. അതുപോലെ തന്നെ അന്നത്തെ ദിവസം നമ്മുടെ ടി എസ് കെ തങ്ങളുടെ മകൻ സയ്യിദ് സുലാഹുദ്ദീൻ ബുഹാരി തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വടുതല പി എം എസ് തങ്ങൾ സയ്യിദ് അവരെല്ലാം സംബന്ധിക്കും. 4-ാം തീയതി അനസ് അമാനി പുഷ്പഗിരി അവരുടെ പ്രഭാഷണം 4-ാം തീയതി വൈകിട്ട്. 5-ാം തീയതി ബഹുന്ദരായ പൊന്മള ഉസ്താദ്, അതുപോലെ തന്നെ നൌഫുൽ സഖാഫി കളസ. 6-ാം തീയതി മസൂദ് സഖാഫി കൂടല്ലൂർ, അതുപോലെ തന്നെ താജുലമ്മയുടെ മൂത്ത പുത്രൻ ബഹുമാനപ്പെട്ട ബിച്ചി തങ്ങൾ. 7-ാം തീയതി ഇർഷാദുൽ ഖാദരി കൊല്ലം, അതുപോലെ തന്നെ സയ്യിദ് പൂക്കോയതങ്ങൾ കരുവന്തുരുത്തി. താജുലമ്മയുടെ സഹോദര മകളുടെ മകൻ പേരക്കുട്ടിയായ സയ്യിദ് പൂക്കോയതങ്ങൾ കരുവന്തുരുത്തി തുടങ്ങിയ ആളുകൾ സംബന്ധിക്കും. 10-ാം തീയതി സമാപനം ബഹുനാട് ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ പ്രഭാഷണത്തോടും ദുആകോടുകൂടി നമ്മുടെ ഈ ഉറൂസ് മുബാറക് പരിപാടി സമാപിക്കുകയാണ്. അതിനാൽ 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള 10 ദിവസങ്ങളിൽ നിങ്ങൾ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെല്ലാം നിങ്ങൾ വരികയും പരിപാടിയിൽ പങ്കെടുക്കുകയും നിങ്ങൾ ബറക്കത്ത് കരസ്ഥമാക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആലിമീങ്ങളെയും സയ്യിദന്മാരെയും സ്നേഹിക്കുവാനും അതുവഴി മുത്തുനബിയുടെ ഇഷ്കിലേക്ക് എത്തിപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ,
الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين أما بعد ബഹുമാനമുള്ള ഉസ്താദുമാരെ സഹോദരങ്ങളെ സഹോദരിമാരെ വളരെയേറെ അനുഗ്രഹീതമായ പവിത്രമായ ഒരു സദസ്സിലാണ് ഇന്ന് നാം ഒക്കെയുള്ളത് നമ്മെ ഈ സദസ്സിൽ സംഗമിപ്പിച്ചത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കൊക്കെയുള്ള സ്നേഹമാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ലോകത്തിലെ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിശുദ്ധമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സത്യവിശ്വാസികളായ നാമുമായുള്ള ബന്ധം വിവരിച്ചു തരുന്നുണ്ട് النبي اولى بالمؤمنين من انفسهم نبي صلى الله عليه وسلم തങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരോടുള്ള ബന്ധം അവർക്ക് അവരുടെ ശരീരത്തോടുള്ള ബന്ധത്തേക്കാൾ ഏറെ മഹത്തമായ പ്രാധാന്യമുള്ള ബന്ധമാണ് മാത്രമല്ല വ അസ്വാജുഹു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധരായ പരിശുദ്ധമായ ജീവിതത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭാര്യമാർ ആ ഭാര്യമാർ നമ്മുടെ ആരാണ് ഉമ്മഹാത്തുഹും സത്യവിശ്വാസികളായ നമ്മുടെ ഉമ്മമാരാണ് അപ്പോ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാകുമ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിതാവിന്റെ സ്ഥാനമാണ് മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നാൽ നാം ഓരോരുത്തരും വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ഈ വിശുദ്ധമായ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാം നമ്മുടെ സംരക്ഷണ നമ്മുടെ ശരീരത്തിന്റെ സംരക്ഷണത്തിനും മറ്റും നൽകുന്ന സ്ഥാനവും മറ്റും ആ കാര്യങ്ങളെക്കാളേറെ സ്ഥാനവും സ്നേഹവും കരുതലും നൽകേണ്ടത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് തീർച്ചയായും അതവിടത്തോടുള്ള മഹബത്ത് കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ സ്നേഹം അത് പലതിനോടും നമുക്കുണ്ടാവാറുണ്ട് വ്യത്യസ്തമായ സ്നേഹങ്ങളുണ്ട് സ്നേഹത്തിന്റെ പിന്നിൽ പല ലക്ഷ്യങ്ങളുമുണ്ട് നമുക്കറിയാം സൗന്ദര്യമുള്ള ഭംഗിയുള്ള മധുരമുള്ള കാണാൻ രസമുള്ള കേൾക്കാൻ ഇമ്പമുള്ള ഇതിനോടൊക്കെ നമുക്ക് ബന്ധമുണ്ട് സ്നേഹമുണ്ട് എന്നാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹം വെക്കാനും അവിടത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാല്ലാഹ് നിർത്തുന്നു തങ്ങൾ വന്നു ഇദാഹി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ
الصاحشة وصل إشارة بالبشارة لأهل الأرض أجمعين وما أرسلناك إلا رحمة للعالمين فعند ذلك حفظ بأمه آمنة رضي الله تعالى عنها الملائكة الأبرار تهجبها بأجنحتها عن أعين الأغيار فوقع عن يمينها ميكائيل عليه السلام وبين يديها جبرائيل عليه السلام ولهم زجر بالتسبيح والتقديس والتهليل للملك الجليل وأقبلت الحور العين إلى أمه آمنة رضي الله عنها بأنها من جميع المخاوف آمنة والتنوب عن القوابل البشرية بالسعادة الأبدية والغرة القمرية والطلعة المحمدية أخذها المخاض واشتد بها آلامه فولدت النبي صلى الله عليه وسلم كأنه البدر في تمامه صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله باه أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قد طويا وجه السرور يا نبي سلام عليكم يا رسول سلام عليك يا حبيب سلام عليكم صلوات الله عليك أنت شمس أنت بدر أنت نور فوق نور أنت إكسير وغاني أنت مصباح الصدور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليك يا حبيبي يا محمد يا عروس الخفيقين يا مؤيد يا ممجد يا إمام القبلتين يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليك من رأى وجهك يسعد يا كريم الوالدين حوضك صافي المبرد يا رسول الله بردنا يوم النشور يا حبيب الله يا نبي سلام عليكم
يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله ما رأينا العيسى حنت في السرى إلا إليك والغمامة قد أغلت يا رسول الله والملا صلوا عليك يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله وأتاك العود يبكي وتذلل بين يديك واستجارك يا حبيبي يا رسول الله عندك الظبي النفور يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله حينما شد المحاميل وتنادوا لراحيلي الله الله جئتهم والدمع سائل قلت قف لي يا دليل الله الله يا نبي سلام عليكم يا رسول سلام عليكم الله يا حبيب سلام عليكم صلوات الله عليكم الله وتحمل لي رسائل أيها الشوق الجزيل الله الله نحوها تلك المنازل في العشايا والبكور الله الله يا نبي سلام عليكم يا رسول سلام عليكم الله الله يا حبيب سلام عليكم صلوات الله عليكم الله الله كل من في الكون هام فيك يا باهي الجبين الله الله وله فيك غرام واشتياق وحنين الله الله يا نبي سلام عليكم يا رسول سلام عليكم الله الله يا حبيب سلام عليكم صلوات الله عليكم الله الله في معانيك الأنام قد تبدتها عينينا الله الله أنت لرسل الختام أنت للمولى شكور الله الله يا نبي سلام عليكم يا رسول سلام
السلام عليكم الله الله يا حبيب السلام عليكم صلوات الله عليكم الله الله يا رسول الله يا حبيب الله يا رسول الله يا حبيب الله طالع البدر علينا من ثنيات الوداع طالع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي يا رسول الله يا حبيب الله يا رسول الله حبيب الله عبدك المسكين يرجو فضلك الجم الغفير عبدك المسكين يرجو فضلك الجم الغفير فيك قد أحسنت ظني يا بشير يا نذير يا رسول الله يا حبيب الله يا رسول الله يا حبيب الله فأغثني فأجرني يا مجير من السعير فأغثني فأجرني يا مجير من السعير يا غياثي يا ملاذي في ملمات الأمور يا رسول الله يا حبيب الله يا رسول الله يا حبيب الله فاز عبد قد تملى وانجلى الهموم فيك يا بدر تجلى فلك الوصف الحسين الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله ليس أزكى منك أصلا قدت يا جد الحسين فعليك الله صلى دائما طول الدهور الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله حسناتي يا رفيع الدرجات صلى الله على محمد صلى الله عليه وسلم كفرا عني ذنوبي واغفرا لي سيئاتي صلى الله على محمد صلى الله عليه وسلم أنت غفار الخطايا والذنوب
الذنوب الموبقات صلى الله على محمد صلى الله عليه وسلم أنت ستار المساوي ومقيل العثرات صلى الله على محمد صلى الله عليه وسلم عالم سر وأخفى مستجيب الدعوات صلى الله على محمد صلى الله عليه وسلم ربنا ارحمنا جميعا لجميع صالحات ربنا ارحمنا جميعا لجميع صالحات ربنا ارحمنا جميعا لجميع صالحات صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم يا سين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره مغفرة وأجر كريم إنا نحن نحيي الموت ما صلي وسلم مبارك عليه أمين الحمد لله رب العالمين حمدا يوافي نعمه يكافئ مزيدا اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغاية من جميع الخيرات في الحياة وبعد الممات اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلاء وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون والبلاء وتعصمنا من إنزال قهرك والوباء واحتج بنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق سيدنا محمد صلى الله عليه وسلم وآله الأبرار റഹ്മാനായ രാജസീതായ തമ്പുരാനെ മദീനയിലെ രാജകുമാരൻ ഞങ്ങളുടെ എല്ലാം രാജകുമാരൻ ഉപ്പുപ്പ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ചുകൂടിയ ഞങ്ങളെ എല്ലാവരെയും ഇഹത്തിലും പരത്തിലും അനുഗ്രഹിക്കണേ അല്ലാ സഹായിക്കണേ അല്ലാ
അവിടത്തോടുള്ള ഇശുഖ് അനുനിമിഷം അനുദിനം ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണേ അല്ലാ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വർദ്ധിപ്പിക്കണേ അല്ലാ, ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ രൂഢമൂലമാക്കണേ അല്ലാ, ഞങ്ങളുടെ കുഞ്ഞുമക്കളിൽ രൂഢമൂലമാക്കണേ അല്ലാ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരിൽ രൂഢമൂലമാക്കണേ അല്ലാ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ഈ വീട്ടിലുള്ള എല്ലാവരുടെയും എല്ലാവരിലും നീ രൂഢമൂലമാക്കണേ അല്ലാ, അവിടുത്തെ സ്നേഹിച്ച് ജീവിത വിജയം കൈവരിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബാദികൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, അവിടുത്തെ സ്നേഹിക്കുക വഴി ഇഹവും പരയും പരവും ഞങ്ങൾക്ക് സലാമത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ ഹാരയും ഹായിബാക്കരുത് അല്ലാ, ഫളീഹത്താക്കരുത് അല്ലാ, ഐബാക്കരുത് അല്ലാ, ഇഹവും പരവും രക്ഷപ്പെട്ടവരുടെ ഗണത്തിൽ സലാമത്തിലായവരുടെ ഗണത്തിൽ ഇസ്സത്തിലായവരുടെ ഗണത്തിൽ ഞങ്ങളെ കുഞ്ഞുകുട്ടി അപാലവൃദ്ധം നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ, ഈ മജ്ലിസിൽ വന്നിട്ടുള്ള എല്ലാവരെയും അവരെ കുടുംബാദികളെയും ഈ വീട്ടുകാരെയും വീടുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴും ഈമാൻ ഞങ്ങൾക്ക് സലാമത്തിലാക്കണേ അല്ലാ, സലാമത്തിലാക്കണേ അല്ലാ, സക്കറാത്തിന്റെ സമയത്ത് ഞങ്ങൾ ആരെയും വിഷണ്ണരാക്കരുതേ അല്ലാ, കലിമ ഉച്ചരിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ സജ്ജനങ്ങളെ പോലെ മരിക്കാൻ സാധുക്കൾ ഞങ്ങൾക്കും ഞങ്ങളെ കളത്തറ പുത്രാദികൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളുടെ ഗുരുവരന്മാർക്ക് തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളുടെ ഉസ്താദുമാർ മശായിഖന്മാർക്ക് തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് ബന്ധുമിത്രാദികൾക്ക് ഞങ്ങളുടെ മുഹബ്ബീങ്ങൾക്ക് മുഖറബീങ്ങൾക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾ ആരെയും വിഷണ്ണരാക്കരുതേ അല്ലാ, ഞങ്ങളുടെ ദുആഇനെ ഖബൂലാക്കണേ അല്ലാ, എല്ലാവരുടെ ആമീനും ഖബൂലാക്കണേ അല്ലാ, അതുവഴി ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ അനുഗ്രഹിക്കണേ സഹായിക്കണേ അല്ലാ, ഈ വീട്ടിൽ എല്ലാ വർഷവും നടക്കുന്ന മൗലിദിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഓശാരമായി നൽകണേ അല്ലാ, എല്ലാവർക്കും മാതൃകയായ മൗലിദിന്റെ വിപുലമായ മൗലിദ് മജ്ലിസ് സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായിരുന്ന ഈ വീട്ടിലെ ഞങ്ങളുടെ എല്ലാ പ്രിയങ്കരനായ ഈ ഉള്ളവന്റെ ആത്മമിത്രമായ മുഹമ്മദ് ആജി നവ്വറല്ലാഹു മർഖദ അദ്ദേഹത്തിന് ഈ മർഹൂം മുഹമ്മദ് ഹാജി അദ്ദേഹത്തിന് നീ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ, ഒരു ബർസഖിയായ ജീവിതം ശോഭനമാക്കണേ അല്ലാ, അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ, ഇവിടെ അനുഷ്ഠിച്ചതായ മുഴുവൻ സുഹൃത്തുക്കളുടെയും മിഥിൽ സവാബുകൾ അവരെ ഖബറിൽ എത്തിച്ചു കൊടുത്ത് അവരെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ, സ്വർഗത്തിൽ കടത്തണേ അല്ലാ, അവർക്കും ഞങ്ങൾക്കുമെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം സ്വർഗത്തിൽ കടക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ, അവിടുത്തെ ഷഫാഅത്തിന് ഞങ്ങൾ അർഹരാക്കണേ അല്ലാ, അവിടുത്തെ തിരക്കരങ്ങളിൽ നിന്ന് ഹൗദ് വാങ്ങിക്കുടിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ, നൽകണേ അല്ലാ, അദ്ദേഹത്തിൻ്റെ മക്കൾ ആ മാതൃക പിന്തുടർന്നുകൊണ്ട് എല്ലാ വർഷവും മുടങ്ങാതെ അദ്ദേഹത്തിൻ്റെ മൗത്തിന് ശേഷം അത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു അല്ലാ, അതിൻ്റെ ഹഖ് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങളുടെ ഹഖ് ജാഹു ബർക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ പരിശ്രമങ്ങളും നീ വിജയത്തിലാക്കി കൊടുക്കണേ അല്ലാ, മുത്തുനബി സല്ലല്ലാഹു ഇഷ്ഖിന്റെ ഫലമായി അവരുടെ ജീവിതം അവരുടെ മക്കളുടെ മരുമക്കളുടെ കുഞ്ഞുമക്കളുടെ അവരുടെ പേരക്കുട്ടികളുടെ അവരുമായി ബന്ധപ്പെട്ട ബന്ധുമിത്രാദികളുടെ എല്ലാവരുടെയും ജീവിതം നീ ധന്യമാക്കണേ അല്ലാ, അവരെല്ലാം ഏർപ്പെട്ട കാര്യങ്ങളിൽ ബർക്കത്തും റഹ്മത്തും റാഹത്തും സലാമത്തും ഇസ്സത്തും നൽകണേ അല്ലാ, ഈ മജ്ലിസിൽ ഒരുമിച്ചുകൂടിയ എല്ലാവരും ചെയ്യുന്ന ജോലികൾ ഇടപാടുകൾ കച്ചവടങ്ങളൊക്കെ ബർക്കത്തിലാക്കണേ അല്ലാ, റഹ്മത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, സലാമത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ, നിലനിർത്തണേ അല്ലാ, മഹീഷത്താണ് അല്ലാ, വിശാലമാക്കണേ അല്ലാ, എല്ലാവർക്കും വിശാലമാക്കണേ അല്ലാ, രണ്ട് ജീവിതത്തിന്റെ
രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിക്കുന്നവർ മജ്ലിസിലുണ്ട്. അല്ലാ, സാമ്പത്തികമായി പല നിലയിലും വിഷമിക്കുന്നവരുണ്ട്, വാരിച്ച കടബാധ്യതകളിൽ ഏർപ്പെട്ടവരുണ്ട്. റബ്ബേ, ഈ മജ്ലിസിന്റെ ഹുറുമത്ത് കൊണ്ട് എല്ലാ ബാധ്യതകളിൽ നിന്നും എല്ലാവരെയും രക്ഷപ്പെടുത്തടേ. അല്ലാ, മരിക്കുന്നതിന് മുമ്പ് എല്ലാ ഹക്കടപാടുകളിൽ നിന്നും ഈ മജ്ലിസിൽ ഒരുമിച്ചുകൂടിയ എല്ലാവരെയും, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ, ഞങ്ങളുടെ കുഞ്ഞുമക്കളെയും നീ സലാമത്തിലാക്കണേ. അല്ലാ, സലാമത്തിലാക്കണേ. അല്ലാ, ഏത് സന്നിഗ്ധ ഘട്ടവും തരണം ചെയ്യാനുള്ള മനക്കരുത്ത് ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ. അല്ലാ, സാമ്പത്തികമായി വിഷമിക്കുമ്പോൾ, രോഗം വന്ന് കലശലായ രോഗങ്ങൾ കടിപ്പെടുമ്പോൾ ഹിമ്മത്ത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ. അല്ലാ, ഞങ്ങളുടെ കുടുംബാദികൾക്ക് വർദ്ധിപ്പിക്കണേ. അല്ലാ, ആരുടെ മുമ്പിലും ഓച്ചാനിച്ച് നിൽക്കാൻ നീ ഇടയാക്കരുതേ. അല്ലാ, ആരുടെ മുമ്പിലും കൈനീട്ടാൻ നീ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇടയാക്കരുതേ. അല്ലാ, ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനും ആത്മാഭിമാനത്തോടു കൂടി മരിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ. അല്ലാ, ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് തൗഫീഖ് ചെയ്യണേ. അല്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ. അല്ലാ, ഈ മജ്ലിസിൽ ഒരുമിച്ചുകൂടിയ പലരും രോഗികളാണ്, ഇവിടെ വന്നിട്ടുള്ള പലരും രോഗികളാണ്, ഞങ്ങളോട് ആ വസിയത്ത് ചെയ്തവരും പലരും രോഗികളാണ്, ശയ്യാവലംബികളാണ്, ആശുപത്രിയിൽ കഴിയുന്നവരാണ്, വാസങ്ങളായി ആശുപത്രിയിൽ കഴിയുന്നവരുണ്ട്, പല നിലയിലും വിഷമിക്കുന്ന അതുപോലെ വ്യാധനകളും വേദനകളും അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ സിഹത്ത് നൽകണേ. അല്ലാ, ആഫിയത്ത് നൽകണേ. അല്ലാ, ദീർഘായുസ് നൽകണേ. അല്ലാ, എല്ലാവർക്കും ആയിരാരോഗ്യ സൗഖ്യം നൽകി നീ അനുഗ്രഹിക്കണേ. അല്ലാ, സഹായിക്കണേ. അല്ലാ, മർഹൂം മുഹമ്മദ് ഹാജിയുടെ സഹധർമ്മിണി, അദ്ദേഹത്തിന്റെ മക്കൾ, മരുമക്കൾ, കുഞ്ഞുമക്കൾ, അവരുമായി ബന്ധപ്പെട്ടവർ, വസിയത്ത് ചെയ്യപ്പെട്ടവർ, അവർക്കെല്ലാം സിഹത്തും ആഫിയത്തും ദീർഘായുസ്സും പ്രതിരോധശേഷിയും വർദ്ധിപ്പിച്ചു കൊടുക്കണേ. അല്ലാ, വർദ്ധിപ്പിച്ചു കൊടുക്കണേ. അല്ലാ, അവരുടെ അവരെ നടത്തുന്ന ഈ മജ്ലിസ് എല്ലാ വർഷവും നടത്താനുള്ള തൗഫീഖ് അവർക്ക് ഇനിയും നൽകണേ. അല്ലാ, ഇനിയും നൽകണേ. അല്ലാ, ഈ മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കാൻ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകണേ. അല്ലാ, തൗഫീഖ് നൽകണേ. അല്ലാ, ഇവിടെ അനുഷ്ഠിച്ചതായ മൗലിദും അത് മറ്റ് സുഹൃത്തങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നീ ഖബൂലിയത്ത് നൽകണേ. അല്ലാ, ഖബൂലിയത്ത് നൽകണേ. അല്ലാ, ഖബൂലിയത്ത് നൽകണേ. അല്ലാ, ആരെയും വിഷണ്ണരാക്കരുതേ. അല്ലാ, എല്ലാവരുടെ ആമീനും ദുആയും ഒക്കെ സ്വീകരിക്കണേ. അല്ലാ, എല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുബ്ബിന്റെ പ്രതിഫലനമായി എല്ലാ വീടുകളിലും മജ്ലിസ് സംഘടിപ്പിക്കാൻ എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ. അല്ലാ, തൗഫീഖ് നൽകണേ. അല്ലാ, ഈ ഹുബ്ബുർ റസൂൽ നീ സ്വീകരിക്കണേ. അല്ലാ, അതുവഴി എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ. അല്ലാ, പരിഹരിക്കണേ. അല്ലാ, ഭർത്താവ് നഷ്ടപ്പെട്ട പെണ്ണുങ്ങൾ, ഭാര്യമാരെ നഷ്ടപ്പെട്ട പെണ്ണുങ്ങൾ, അവർക്കെല്ലാം നീ സമാധാനവും സ്വസ്ഥതയും നൽകണേ. അല്ലാ, സമാധാനവും സ്വസ്ഥതയും നൽകണേ. അല്ലാ, അവരുടെ മക്കളെയൊക്കെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാ, വഴികളൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ. അല്ലാ, കുടുസാക്കരുതേ. അല്ലാ, എല്ലാവരുടെ മശക്കത്തും ളുറൂറത്തും ളീഖും ദൂരീകരിക്കണേ. അല്ലാ, റിസ്ഖും മഈശത്തും എല്ലാവർക്കും വിശാലമാക്കണേ. അല്ലാ, എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കണേ. അല്ലാ, ഉദ്ദേശ്യങ്ങൾ പൂർത്തീകരിക്കണേ. അല്ലാ, മഖ്സൂദുകൾ നിറവേറ്റണേ. അല്ലാ, മഖ്സൂദുകൾ നിറവേറ്റണേ. അല്ലാ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽഖിഹി സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മാഇൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫു വസലാമുൻ അലൽ മുർസലീന വൽഹംദു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ